എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ എൻ്റെ മക്കളെ കുറച്ച് പരിചയപ്പെടുത്താം. നമ്മൾ കുറച്ച് നാളായാലോ, ഇനി മക്കളെയൊക്കെ പരിചയപ്പെടാം. ഓരോരുത്തരെ ഞാൻ കാണിച്ചു തരാം. ഫ്രീക്കനൊക്കെ ഉണ്ടോ? ഫ്രീക്കൻ കൊമ്പിനെ തോണ്ടുള്ളൂ, ഉള്ളി പോലെ ഇരിക്കണ കൊമ്പ് കണ്ടാ. മുടിയൊക്കെ ഉണ്ട. ഇപ്പോഴത്തെ പിള്ളേർ മുടി വെട്ടും പോലെയൊക്കെ നല്ല സ്റ്റൈലായിട്ടാണ് വെട്ടിയേക്കണം. ഇവരിച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. ഈ കൊമ്പ് കൊണ്ട് നല്ലോണം തോണ്ടും. ഉള്ളി പോലെ ഇരിക്കണം. ഉള്ളി എടുത്തോട്ടെ, നിന്റെ കൂട്ടുകാരനെയൊക്കെ എടുത്തോട്ടെ. എന്റെ കൂട്ടുകാരനെയൊക്കെ എടുത്തോട്ടെ. അയാനുൻ്റെ ഇരിക്കണോ? അയാനുൻ്റെ കൂട്ടനാണോ? ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്ന കുഞ്ഞാണ്. വേറെ കുഞ്ഞുങ്ങളുണ്ട്. ഇവൻ പുതിയ അതിഥിയാ. നിന്നോ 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 നിന്നോ. സിരോഹി ആ കുഞ്ഞിന് മുന്നുണ്ടായ തൊട്ട് മുന്നുണ്ടായതാ. സിരോഹിയുടെ കൂടെ ഉണ്ടായ സാധനമാണ്. രണ്ടെണ്ണം പെൺകുഞ്ഞുങ്ങളാ. പിന്നെ ഉണ്ട് ഇതേ ഫ്രീക്കന്മാരുണ്ട്. ഫ്രീക്കന്മാര് ഇതേ അവനിപ്പൊ തന്നെ എന്താ ഇരിക്കണോന്ന് പറഞ്ഞാ ഇരിക്കണത്. അവരുടെ താടിയൊക്കെ കണ്ട, താടിയൊക്കെ കണ്ട. താടി ഇവന്മാരൊക്കെ ഇച്ചിരി പെശക. എന്നിട്ട് ഇവനെ വയ്ക്കാം മോഴ. ഇവന് ഉന്തുവള്ളു. ഉന്തി വിടും, ഉന്തി. മോനൂട്ടാ മണിക്കുട്ടിയാണ്. ഇവളെ കണ്ട, ഇവള് കൊമ്പൊക്കെ കണ്ട. ഒരാൾക്ക് ഒരു ശല്യമില്ലാത്ത ആടാ. ഒരു കുഴപ്പവും ഇല്ല. അവള് ഡീസൻ്റാ. അവക്കടെ കുഞ്ഞുണ്ട്. ഇതേ നിൽക്കണം. ഇത് അവക്കടെ കുഞ്ഞാണ് മണിക്കുട്ടി. അവക്കടെ കുഞ്ഞാ മണിക്കുട്ടി. ഇതും അമ്മേനെ പോലെ തന്നെയാണ്. പാവ, ആള് പാവ. അത് കാരണം ഇവളെ അഴിച്ചു വിടും. തീറ്റ കൊടുക്കാനായിട്ട് നിർത്തിയേക്കണേ. ഇവളെ അഴിച്ചങ്ങ വിടും. പച്ചപ്പുല്ലും മറ്റേ തേങ്ങാപ്പിണ്ണാക്കും ആടിൻ്റെ തിരിയൊക്കെയാണ് മേടിച്ച് കൊടുക്കണത്. ഇത്തിരി തവിടൊക്കെ ഇട്ട് കുഴച്ച് അതാണ് കൈത്തീറ്റ കൊടുക്കണത്. ഇപ്പം മണിക്കുട്ടൻ. ആ ഞാനുവിൻ്റെ മണിക്കുട്ടൻ. ഇവളും വലിയ കുഴപ്പക്കാരിയൊന്നുമല്ല. കുഞ്ഞു മാവയാണ്. പൊന്നൂസ് ഏതാ? ഇപ്പൊ വന്നേക്കണ ആളാ.
പൊന്നൂസ് കിട്ടുന്നുണ്ടോ? പൊന്നൂസിനെ കിട്ടിയാ? ഇവരൊക്കെ ഉള്ള കാരണം നേരം പോണ അറിയേല. എൻ്റെ മുയലിന് ഒരുപാട് കൂട്ടുകാരുണ്ടായ അവർ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുയലിൻ്റെ ഒരു വീഡിയോ ഇനി അടുത്തത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ മുയലിൻ്റെ വീഡിയോ കാണാത്തവരത് കാണുക. എൻ്റെ ഈ മക്കളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണിലും കൂടി ഒന്ന് ഞെക്കിയേരെ. അപ്പോൾ ഇനി കാണുന്നവരേക്കും സിലാൻ.